റാം ക്യാമറ ചലിപ്പിക്കുന്ന ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപാണ്. ശരത് കുമാർ വീണ്ടും മലയാളത്തിൽ ശ്രദ്ധേയമായൊരു വേഷം ചെയ്യുന്ന ചിത്രമാണ് ദ മെട്രോ. ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ 3 സ്ഥലങ്ങളിലായി നടക്കുന്ന ഒരു കഥ. അതായത് ജീവിതത്തിൽ ഒരിക്കലും കണ്ടുമുട്ടാൻ സാധ്യതയില്ലാത്ത, ജീവിതത്തിൽ ഒരിക്കൽ പോലും യാതൊരു കാരണവശാലും കണ്ടുമുട്ടാൻ സാധ്യതയില്ലാത്ത 3 വ്യത്യസ്ത വഴിത്താരകളിൽ ജീവിക്കുന്നവർ. അവർ ഒരു പ്രധാന ഇഷ്യൂയിലേക്ക് കണക്ട് ചെയ്യുന്നതാണ് ഈ സിനിമയുടെ പ്രത്യേകത. ഒരു ഫസ്റ്റ് ഹാഫ് വരെ ഒരേ രീതിയിൽ വ്യത്യസ്തമായി 3 ട്രാക്കിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു ഇടവേളയിൽ വെച്ചിട്ട് ഒരു 3 ട്രാക്കും ഒന്നാകുന്ന ഒരു സബ്ജക്റ്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ്. നിപിൻ പോളി, ഭഗത്, ബിയോണ്ട്, അരുൺ, സുരേഷ് കൃഷ്ണ, സുരാജ് വെഞ്ഞാറമൂട്, നിഷാന്ത് സാഗർ, GK പിള്ള, ജഗതി, ഷമ്മി തിലകൻ, കലാശാല ബാബു, സാദിഖ്, ഭാവന, പ്രിയ, ദേവിക, ദീപിക, മഞ്ജു രതീഷ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. ജേക്കബ് അലക്സാണ്ടർ, അതാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. സർക്കിൾ ഇൻസ്പെക്ടർ, ഒരു സ്ട്രിക്റ്റ് പോലീസ് ഓഫീസറാണ് ഈ സബ്ജക്റ്റിൽ, സ്ട്രിക്റ്റ് പോലീസ് ഓഫീസർ. ഫസ്റ്റ് ഐ ഷുഡ് റിയലി താങ്ക് ദിലീപേട്ട, ബിക്കോസ് ദിലീപിൻ്റെ പ്രൊഡക്ഷനിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയതിൽ വളരെ സന്തോഷം. ആൻഡ് ഡയറക്ടർ വെൻ ഈ കേം നറേറ്റഡ് സ്റ്റോറി എനിക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റാണ്. ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് ഇങ്ങനെ പിന്നെ ഒരു സിറ്റിയിൽ ഒരു 24 hours നടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. എൻ്റെ ക്യാരക്ടർ പോലീസ് ഓഫീസർ, പിന്നെ 4 യങ്സ്റ്റേഴ്സ് ഉണ്ട്, പിന്നെ ഒരു ആക്ഷൻ ത്രില്ലർ എന്ന് പറയാം. ആക്ഷൻ ത്രില്ലർ, ഒരു സസ്പെൻസ് ത്രില്ലർ കൂടെ പറയാം. രാജീവ് ആലുങ്കൽ രചിച്ച ഗാനങ്ങൾക്ക് സംഗീതം പകരുന്നത് ഷാൻ റഹ്മാൻ. ക്ലിന്റൺ പെരേരയാണ് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്. ഞാൻ നിവിൻ. മലർവാടി കഴിഞ്ഞിട്ടുള്ള എൻ്റെ 2ാമത്തെ സിനിമയാണ് മെട്രോ എന്ന സിനിമയുടെ പേര്. ഇവിടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ ക്യാരക്ടർ നെയിം ഹരികൃഷ്ണൻ എന്നാണ്. ഞങ്ങളൊരു 5 പേര് അടങ്ങുന്ന ഒരു ഗ്യാങ് ആണ്. ഒരു മലർവാടി പോലെയൊരു സിനിമയല്ല, ഇതൊരു ആക്ഷൻ ത്രില്ലർ ഒരു മൂവിയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ചലഞ്ചിങ് റോളാണ് ഇതിനകത്ത്. കാരണം കുറേ ആക്ഷൻ സീക്വൻസ് ഒക്കെ ചെയ്യാനുണ്ട്. മലർവാടി കണ്ട് വിജയിപ്പിച്ചതുപോലെ തന്നെ ഈ സിനിമയും നിങ്ങൾ വിജയിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു.